ബാഹു നമ്മുടെ മജ്ലിസ് സ്വീകരിക്കുമാറാകട്ടെ, കബൂൽ ചെയ്യുമാറാകട്ടെ. ഒരുപാട് ആളുകൾ പല വിഷമങ്ങളും പ്രയാസങ്ങളും പറഞ്ഞ് പ്രത്യേകം ദുആക്കൊണ്ട് വസീയത്ത് ചെയ്തവരുണ്ട്. അള്ളാഹുത്താല എല്ലാവരുടെയും എല്ലാ വിഷമങ്ങൾക്കും പ്രയാസങ്ങൾക്കും അള്ളാഹു സലാമത്ത് നൽകുമാറാകട്ടെ. ഒരുപാട് രോഗികളുണ്ട്, പ്രത്യേകം ഈ മജ്ലിസിൽ കൂടാൻ വേണ്ടി ക്യാൻസർ രോഗികൾ, അങ്ങനെ പല മനസ്സുള്ള പല നിലക്കുള്ള രോഗികൾ ഈ പ്രത്യേകം ഈ മജ്ലിസിൽ കൂടി രോഗം മാറണമെന്ന് ഉദ്ദേശം നിയ്യത്ത് വെച്ച് വന്നിരിക്കുന്നവരുണ്ട്. അള്ളാഹുത്താല എല്ലാവരുടെയും എല്ലാ മാരകമായ രോഗങ്ങളെ തൊട്ട് അള്ളാഹുത്താല ശിഫ നൽകുമാറാകട്ടെ, ആഫിയത്ത് അള്ളാഹു നൽകുമാറാകട്ടെ. അൽഹംദുലില്ലാ, കഴിഞ്ഞ സ്വലാത്തിൻ്റെ മജ്ലിസിലൊക്കെ വന്ന് ഈ പ്രാവശ്യം അൽഹംദുലില്ലാ സുഖമുണ്ട്, കുറവുണ്ട് എന്ന് പറഞ്ഞ് ഒരുപാട് ആളുകൾ ആരിയും മറ്റ് ആടും പല കാശുകളും നൽകിയവരുണ്ട്. അള്ളാഹുത്താല എല്ലാവർക്കും പരിപൂർണ ശിഫയും സലാമത്ത് അള്ളാഹു നൽകുമാറാകട്ടെ. അൽഹംദുലില്ലാ, അടുത്ത റമദാനിൻ്റെ നോമ്പ് തുറക്ക് വേണ്ടി ഒരുപാട് ആളുകൾ സംഭാവനകൾ ഏറ്റെടുത്ത് അള്ളാഹുത്താല എല്ലാവർക്കും വലിയ ഖൈർ ബറക്കത്ത് അള്ളാഹു നൽകുമാറാകട്ടെ. ഇൻഷാഅള്ളാഹ് റമദാനിൻ്റെ ഓരോ ദിവസത്തിലേക്കും നോമ്പ് തുറക്ക് വേണ്ടി സഹകരിക്കുന്നവരുണ്ട്, സഹായിക്കുന്നവരുണ്ട്. ഇൻഷാഅള്ളാഹ് പറ്റുന്നവരൊക്കെ ഓരോ ദിവസവും ഇവിടുത്തെ മുതഅല്ലിമീങ്ങൾക്ക് വേണ്ടി, ഇവിടെ വരുന്ന യാത്രക്കാരെ ആളുകൾക്ക് വേണ്ടി, നോമ്പ് തുറക്ക് വേണ്ടി സഹകരിക്കാൻ പറ്റുന്നവർ, സഹായിക്കാൻ പറ്റുന്നവർ എല്ലാവരും സഹകരിക്കുക. ഒരുപാട് ഉമ്മമാർ ഓരോ ദിവസവും വീട്ടിൽ ഉണ്ടാക്കുന്ന പത്തിരിയിൽ നിന്നും മറ്റു വിഭവങ്ങളിൽ നിന്നും അല്പമെങ്കിലും മദ്ഹറിലേക്ക് കൊടുത്തയച്ച് മദ്ഹറിലെ കുട്ടികൾ കഴിക്കട്ടെ, മദ്ഹറിൽ വരുന്നവർ കഴിക്കട്ടെ എന്ന് ഉദ്ദേശിച്ച് ഒരുപാട് ഉമ്മമാർ പത്തിരിയും മറ്റും വിഭവങ്ങളൊക്കെ കൊടുത്തയക്കാറുണ്ട്. അള്ളാഹുത്താല വലിയ ബറക്കത്ത് അള്ളാഹുത്താല അവർക്കും നമുക്കും അള്ളാഹു നൽകുമാറാകട്ടെ. വിഷമങ്ങളും പ്രയാസങ്ങളും സലാമത്ത് അള്ളാഹു നൽകുമാറാകട്ടെ. ഇൻഷാഅല്ലാഹ് നമുക്ക് സലാത്തിലേക്ക് കടക്കുകയാണ്. ان الله وملائكته يصلون على النبي يا ايها الذين امنوا صلوا عليه وسلموا تسليما اللهم صل صلاه كامله وسلم سلاما تاما على سيدنا محمد الذي تنحل به الوقد وتنفرج به الكرب وتقضى به الحوائج وتنال به الرقائب وحسن الخواتم ويستسقى العمام بوجهه الكريم وعلى آله وصحبه في كل لمحة ونفس بعدد كل معلوم لك اللهم صل صلاة كاملة وسلم سلاما تاما على سيدنا محمد الذي تنحل به الوقد وتنفرج به القرب وتقضى به الحوائج وتنال به الرغائب صل على محمد يا بوجهه الكريم وعلى آله وصحبه في كل لمحة ونفس بعدد كل معلوم لك اللهم صل على سيدنا كاملا وسلم سلاما تاما على سيدنا محمد الذي تنحل به اللقد وتنفرج به الكرب وتقضى به الحوائج وتنال به الرغائب وحسن الخواتم ويستسقى الغمام بوجهه الكريم وعلى آله وصحبه في كل لمحة ونفس بعدد كل معلوم لك اللهم صل صلاة السلام إلى وسلم سلاما تاما على سيدنا محمد الذي تنحل به اللقد وتنفرج به الكرب وتقضى به الحوائج وتنال به الرغائب وحسن الخواتم ويستسقى الغمام بوجهه الكريم وعلى آله وصحبه في كل لمحة ونفس بعدد كل معلوم لك اللهم صل صلاة كاملة وسلم سلاما تاما على سيدنا محمد الذي تنحل به اللقد وتنفرج به الكرب وتقضى به الحوائج وتنال به الرغائب وحسن الخواتم ويستسقى الغمام بوجهه الكريم وعلى آله وصحبه في كل لمحة ونفس بعدد كل معلوم لك اللهم صل صلاة كاملة وسلم سلاما تاما على سيدنا محمد الذي تنحل به اللقد وتنفرج به الكرب وتقضى به الحوائج وتنال به الرغائب وحسن الخواتم ويستسقى الغمام بوجهه الكريم وعلى آله وصحبه في كل لمحة ونفس بعدد
لكل معلوم لك. اللهم صل صلاة كاملة وسلم سلاما تاما على سيدنا محمد الذي تنحل به اللقد وتنفرج به القرب وتقضى به الحوائج وتنال به الرغائب وحسن الخواتم ويستسقى الغمام بوجهه الكريم وعلى آله وصحبه في كل لمحة ونفس بعدد كل معلوم لك. اللهم صل صلاة كاملة وسلم سلاما تاما على سيدنا محمد الذي تنحل به اللقد وتنفرج به القرب وتقضى به الحوائج وتنال به الرغائب وحسن الخواتم ويستسقى الغمام بوجهه الكريم وعلى آله وصحبه في كل لمحة ونفس بعدد كل معلوم لك. اللهم صل صلاة كاملة وسلم سلاما تاما على سيدنا محمد الذي تنحل به اللقد وتنفرج به القرب وتقضى به الحوائج وتنال به الرغائب وحسن الخواتم ويستسقى الغمام بوجهه الكريم وعلى آله وصحبه في كل لمحة ونفس بعدد كل معلوم لك. اللهم صل صلاة كاملة وسلم سلاما تاما على سيدنا محمد الذي تنحل به اللقد وتنفرج به القرب وتقضى به الحوائج وتنال به الرغائب وحسن الخواتم ويستسقى الغمام بوجهه الكريم وعلى آله وصحبه في كل لمحة ونفس بعدد كل معلوم لك. اللهم صل صلاة كاملة وسلم سلاما تاما على سيدنا محمد الذي تنحل به اللقد وتنفرج به الكرب وتقضى به الحوائج وتنال به الرغائب وحسن الخواتم ويستسقى الغمام بوجهه الكريم وعلى آله وصحبه في كل لمحة ونفس بعدد كل معلوم لك. اللهم صل صلاة كاملة وسلم سلاما تاما على سيدنا محمد الذي تنحل به اللقد وتنفرج به الكرب وتقضى به الحوائج وتنال به الرغائب وحسن الخواتم ويستسقى الغمام بوجهه الكريم وعلى آله وصحبه في كل لمحة ونفس بعدد كل معلوم لك. اللهم صل صلاة كاملة وسلم سلاما تاما على سيدنا محمد الذي تنحل به اللقد وتنفرج به الكرب وتقضى به الحوائج وتنال به الرغائب وحسن الخواتم ويستسقى الغمام بوجهه الكريم وعلى آله وصحبه في كل لمحة ونفس بعدد كل معلوم لك. اللهم صل صلاة كاملة وسلم سلاما تاما على سيدنا محمد الذي تنحل به اللقد وتنفرج به الكرب وتقضى به الحوائج وتنال به الرغائب وحسن الخواتم ويستسقى الغمام بوجهه الكريم وعلى آله وصحبه في كل لمحة ونفس بعدد كل معلوم لك. اللهم صل صلاة كاملة وسلم سلاما تاما على سيدنا محمد الذي تنحل به اللقد وتنفرج به الكرب وتقضى به الحوائج وتنال به الرغائب وحسن الخواتم ويستسقى الغمام بوجهه الكريم وعلى آله وصحبه في كل لمحة ونفس بعدد كل معلوم لك. اللهم صل صلاة كاملة وسلم سلاما تاما على سيدنا محمد الذي تنحل به اللقد وتنفرج به الكرب وتقضى به الحوائج وتنال به الرغائب وحسن الخواتم ويستسقى الغمام بوجهه الكريم وعلى آله وصحبه في كل لمحة ونفس بعدد كل معلوم لك. اللهم صل صلاة كاملة وسلم سلاما تاما على سيدنا محمد الذي تنحل به اللقد وتنفرج به القرب وتقضى به الحوائج وتنال به الرغائب
وحسن الخواتم ويستصفى الغمام بوجهه الكريم وعلى آله وصحبه في كل لمحة ونفس بعدد كل معلوم. اللهم صل صلاة كاملة وسلم سلاما تاما على سيدنا محمد الذي تنحل به القدر وتنفرج به الكواب وتقرا به الحوائج وتنال به الرغائب وحسن الخواتم ويستسقى الغمام بوجهه الكريم وعلى آله وصحبه في كل لمحة ونفس بعدد كل معلوم. اللهم صل صلاة كاملة وسلم صلاة تاما على سيدنا محمد الذي تنحل به العقد وتنفرج به الكرب وتقضى به الخوائج وتنال به الرغائب وحسن الخواتم ويستسقى الغمام بوجهه وعلى آله وصحبه في كل لمحة ونفس بعدد كل معلوم. اللهم صل صلاة كاملة وسلم سلاما تاما على سيدنا محمد الذي تنحل به اللقد وتنفرج به الكرب وتقضى به الحوائج وتنال به الرغائب وحسن الخواتم ويستسقى الغمام بوجهه الكريم وعلى آله وصحبه في كل لمحة ونفس بعدد كل معلوم. اللهم صل صلاة كاملة وسلم سلاما تاما على سيدنا محمد الذي تنحل به اللقد وتنفرج به الكرب وتقضى به الحوائج وتنال به الرغائب وحسن الخواتم ويستسقى الغمام بوجهه الكريم وعلى آله وصحبه في كل لمحة ونفس بعدد كل معلوم. اللهم صل صلاة كاملة وسلم سلاما تاما على سيدنا محمد الذي تنحل به اللقد وتنفرج به الكرب وتطهر به الحوائج وتنال به الرغائب وحسن الخواتم ويستسقى الغمام بوجهه الكريم وعلى آله وصحبه في كل لمحة ونفس بعدد كل معلوم. اللهم صل صلاة كاملة وسلم سلاما تاما على سيدنا محمد الذي تنحل به القدر وتنفرج به الكرب وتقرى به الحوائج وتنال به الرغائب وحسن الخواتم ويستسقى الغمام بوجهه الكريم وعلى آله وصحبه في كل لمحة ونفس بعدد كل معلوم. اللهم صل صلاة كاملة وسلم سلاما تاما على سيدنا محمد الذي تنحل به القدر وتنفرج به الكرب وتقضى به الحوائج وتنال به الرغائب وحسن الخواتم ويستسقى الغمام بوجهه الكريم وعلى آله وصحبه في كل لمحة ونفس بعدد كل معلوم. اللهم صل صلاة كاملة وسلم سلاما تاما على سيدنا محمد الذي تنحل به اللقد وتنفرج به الكرب وتقضى به الحوائج وتنال به الرغائب وحسن الخواتم ويستسقى الغمام بوجهه الكريم وعلى آله وصحبه في كل لمحة ونفس بعدد كل معلوم. اللهم صل صلاة كاملة وسلم سلاما تاما على سيدنا محمد الذي تنحل به العقد وتنفرج به الكرب وتقضى به الحوائج وتنال به الرغائب وحسن الخواتم ويستسقى الغمام بوجهه الكريم وعلى آله وصحبه في كل لمحة ونفس بعدد كل معلوم. اللهم صل صلاة كاملة وسلم سلاما تاما على سيدنا محمد الذي تنحل به اللقد وتنفرج به الكرب وتقضى به الحوائج وتنال به الرغائب وحسن الخواتم ويستسقى الغمام بوجهه الكريم وعلى آله وصحبه في كل لمحة ونفس بعدد كل معلوم. اللهم صل صلاة كاملة وسلم سلاما تاما على سيدنا محمد الذي تنحل به اللقد وتنفرج به الكرب وتقضى به الحوائج وتنال به الرغائب وحسن الخواتم ويستسقى الغمام بوجهه الكريم وعلى آله وصحبه
وصحبه في كل لمحة ونفس بعدد كل معلوم. اللهم صل صلاة كاملة وسلم سلاما تاما على سيدنا محمد الذي تنحل به القدر وتنفرج به الكرب وتقضى به الحوائج وتنال به الغرائب وحسن الخواتم يستسقى الغمام بوجهه الكريم وعلى آله وصحبه في كل لمحة ونفس بعدد كل معلوم. اللهم صل صلاة كاملة وسلم سلاما تاما على سيدنا محمد الذي تنحل به اللقد وتنفرج به الكرب وتقضى به الحوائج وتنال به الرغائب وحسن الخواتم يستسقى الغمام بوجهه الكريم وعلى آله وصحبه في كل لمحة ونفس بعدد كل معلوم. اللهم صل صلاة كاملة وسلم سلاما تاما على سيدنا محمد الذي تنحل به اللقد وتنفرج به الكرب وتقضى به الحوائج وتنال به الرغائب وحسن الخواتم ويستسقى الغمام بوجهه الكريم وعلى آله وصحبه في كل لمحة ونفس بعرض كل معلوم. اللهم صل صلاة كاملة وسلم سلاما تاما على سيدنا محمد الذي تنحل به اللقد وتنفرج به الكرب وتقضى به الحوائج وتنال به الرغائب وحسن الخواتم ويستسقى الغمام بوجهه الكريم وعلى آله وصحبه في كل لمحة ونفس بعدد كل معلوم. اللهم صل صلاة كاملة وسلم سلاما تاما على سيدنا محمد الذي تنحل به اللقد وتنفرج به الكرب وتقضى به الحوائج وتنال به الرغائب وحسن الخاتم ويستسقى الغمام بوجهه الكريم على آله وصحبه في كل لمحة ونفس بعدد كل معلوم. اللهم صل صلاة كاملة وسلم سلاما تاما على سيدنا محمد الذي تنحل به اللقد وتنفرج به الكرب وتقضى به الحوائج وتنال به الرغائب وحسن الخواتم ويستسقى الغمام بوجهه الكريم وعلى آله وصحبه في كل لمحة ونفس بعدد كل معلوم. اللهم صل صلاة كاملة وسلم سلاما تاما على سيدنا محمد الذي تنحل به اللقد وتنفرج به الكرب وتقضى به الحوائج وتنال به الرغائب وحسن الخواتم ويستسقى الغمام بوجهه الكريم وعلى آله وصحبه في كل لمحة ونفس بعدد كل معلوم. اللهم صل صلاة كاملة وسلم سلاما تاما على سيدنا محمد الذي تنحل به اللقد وتنفرج به الكرب وتقضى به الحوائج وتنال به الرغائب وحسن الخواتم ويستسقى الغمام بوجهه الكريم وعلى آله وصحبه في كل لمحة ونفس بعدد كل معلوم. صل صلاة كاملة وسلم سلاما تاما على سيدنا محمد الذي تنحل به اللقد وتنفرج به الكرب وتقضى به الحوائج وتنال به الرغائب وحسن الخواتم ويستسقى الغمام بوجهه الكريم وعلى آله وصحبه في كل لمحة ونفس بعدد كل معلوم. اللهم صل صلاة كاملة وسلم سلاما تاما على سيدنا محمد الذي تنحل به اللقد وتنفرج به الكرب وتقضى به الحوائج وتنال به الرغائب وحسن الخواتم ويستسقى الغمام بوجهه الكريم على آله وصحبه في كل لمحة ونفس بعدد كل معلوم. اللهم صل صلاة كاملة وسلم سلاما تاما على سيدنا محمد الذي تنحل به اللقد وتنفرج به الكرب وتقضى به الحوائج وتنال به الرغائب وحسن الخواتم ويستسقى الغمام بوجهه الكريم وعلى آله وصحبه في كل لمحة ونفس بعدد كل معلوم.
اللهم صل صلاة كاملة وسلم سلاما تاما على سيدنا محمد الذي تنحل به القلب وتنفرج به الكرب وتقضى به الحوائج وتنال به الرغائب وحسن الخواتم ويستسقى الغمام بوجهه الكريم وعلى آله وصحبه في كل لمحة ونفس بعدد كل معلوم. اللهم صل صلاة كاملة وسلم سلاما تاما على سيدنا محمد الذي تنحل به القلب وتنفرج به الكرب وتقضى به الحوائج وتنال به الرغائب وحسن الخواتم ويستسقى الغمام بوجهه الكريم وعلى آله وصحبه في كل لمحة ونفس بعدد كل معلوم لك. اللهم صل صلاة كاملة وسلم سلاما تاما على سيدنا محمد الذي تنحل به القدم وتنفرج به الكرب وتقضى به الحوائج وتنال به الرغائب وحسن الخواتم ويستسقى الغمام بوجهه الكريم وعلى آله وصحبه في كل لمحة ونفس بعدد كل معلوم لك. اللهم صل صلاة كاملة وسلم سلاما تاما على سيدنا محمد الذي تنحل به القلم وتنفرج به الكرب وتقضى به الحوائج وتنال به الرغائب وحسن الخواتم ويستسقى الغمام بوجهه الكريم وعلى آله وصحبه في كل لمحة ونفس بعدد كل معلوم لك. اللهم صل صلاة كاملة وسلم سلاما سلاما تاما على سيدنا محمد الذي تنحل به اللقب وتنفرج به الكرب وتقضى به الحوائج وتنال به الرغائب وحسن الخواتم ويستسقى الغمام بوجهه الكريم وعلى آله وصحبه في كل لمحة ونفس بعدد كل معلوم لك. وصل على جميع الأنبياء والمرسلين والملائكة المقربين وجميع عباد الله سبحانه. തിങ്കളാഴ്ച അസ്തമിച്ച രാത്രിയാണ്, ബറാഅത്തിന്റെ രാത്രി. പരിശുദ്ധ ലൈലത്തുൽ ഖദർ കഴിഞ്ഞാൽ ഏറ്റവും പവറുള്ള രാത്രി ബറാഅത്തിന്റെ രാത്രിയാണെന്ന് മഹാന്മാര് പഠിപ്പിച്ചിട്ടുണ്ട്. ഒരു വർഷത്തെ ബജറ്റ് തയ്യാറാക്കുന്ന നമ്മളെ ഈ ബറാഅത്ത് മുതൽ അടുത്ത ബറാഅത്തിന്റെ ഇടയിൽ, ഒരു വർഷത്തിന്റെ ഇടയിൽ ആരൊക്കെ മരിക്കും, ആരൊക്കെ ജനിക്കും, ആരൊക്കെ ഹജ്ജിന് പോകും തുടങ്ങിയ എല്ലാ കാര്യങ്ങളും ഫീഹ യുഫ്രഖു കുല്ലു അംരിൻ ഹകീം, ആ തീരുമാനിക്കപ്പെടുന്ന രാത്രി. പ്രത്യേകിച്ച് ഇശാ മഗ്രിബിന്റെ ഇടയിൽ ഒരു സംസാരവുമില്ലാതെ മൂന്ന് യാസീൻ, സൂറത്തു ദുഹാൻ, മറ്റ് ദിക്റുകളും ദുആകളൊക്കെ മഹാന്മാർ പഠിപ്പിച്ചിട്ടുണ്ട്. വാട്സപ്പിലൂടെ അത് ലഭ്യമാണ്. വാട്സപ്പ് ഒന്നും ഉപയോഗിക്കാത്ത ആളുകൾക്ക് മലഹറിൽ കുറഞ്ഞ കോപ്പികൾ, അതുമായി ബന്ധപ്പെട്ട ദിക്റും ദുആ അടങ്ങുന്ന കോപ്പികളുണ്ട്. താല്പര്യമുള്ളവർ ആവശ്യപ്പെടുക. ദുആക്ക് ഇജാബത്തുള്ള വലിയ ഒരു രാത്രിയാണ്, അത് ഉപയോഗപ്പെടുത്താൻ. മഗ്രിബിന്റെ മുമ്പ് തന്നെ റെഡിയായി ആണുങ്ങളൊക്കെ പള്ളിയിലെത്തിയാൽ, അതുപോലെ വീട്ടിൽ ഉമ്മമാരൊക്കെ വീട്ടിൽ വെച്ച് മഗ്രിബ് നിസ്കരിച്ച് ഒരു സംസാരവും ഇല്ലാതെ ചെല്ലണമെന്നാണ് മഹാന്മാർ പഠിപ്പിച്ചിട്ടുള്ളത്. ഉപയോഗപ്പെടുത്താൻ അള്ളാഹു തൗഫീഖുമാറാവട്ടെ. നമ്മൾ റമദാൻ 21-ാം രാവിന്റെ ആ പ്രാർത്ഥനാ സമ്മേളനത്തിലാണ് അടുത്ത നമ്മുടെ സലാത്ത് നടക്കുന്നത്. അതോടനുബന്ധിച്ച് റമദാൻ പ്രഭാഷണം ഇൻഷാല്ലാ എല്ലാ വർഷവും ഉള്ളതുപോലെ തന്നെ 5 ദിവസം വ്യത്യസ്തമായ വിഷയങ്ങൾ. റമദാൻ കൃത്യമായ ഡേറ്റ് ഇൻഷാല്ലാ പിന്നെ പറയും. റമദാൻ 15-ന്റെ അന്ന് തുടങ്ങി 5 ദിവസം നീണ്ടു നിൽക്കുന്ന റമദാൻ പ്രഭാഷണങ്ങൾ രാവിലെ 10 മണി തുടങ്ങി ലുഹുർ വരെ സ്ത്രീകൾക്ക് കൂടെ സൗകര്യപ്പെടുത്തിക്കൊണ്ട് ഇൻഷാല്ലാ നടക്കും. നമ്മുടെ ബിൽഡിങ്ങിന്റെ പള്ളിയുടെ ബേക്കൽ നമ്മളൊക്കെ കണ്ടവരാണ്, കാണുന്നു. ഒരു ബിൽഡിങ്ങിന്റെ പണി അവിടെ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഈ വർഷം തന്നെ കുട്ടികൾക്ക് താമസിക്കാൻ വളരെയധികം പ്രയാസം അനുഭവപ്പെട്ടു. ഇപ്പൊ പുതിയ അഡ്മിഷൻ ഇന്റർവ്യൂ ഒക്കെ നടന്നു, ഇനി നടക്കാനിരിക്കുന്നു. അവർക്കൊക്കെ താമസിക്കാൻ വളരെ ചുരുങ്ങിയ ഒരു ചെറിയൊരു സൗകര്യം, ഓടിട്ടുകൊണ്ടുള്ള ഒരു ബിൽഡിങ്, അതിന് പലരും സഹായിച്ചിട്ടുണ്ട്. ഇനിയും അതിലേക്ക് കാശുകൾ ആവശ്യമുണ്ട്, നിങ്ങളൊക്കെ സഹകരിക്കണമെന്ന് ഓർമ്മപ്പെടുത്തുകയാണ്. അതിൽ സഹായിച്ച പലരും പ്രത്യേകം തുറക്കാൻ പറഞ്ഞിട്ടുണ്ട്. റഫീഖ് എന്ന് പറയുന്ന സഹോദരൻ, അദ്ദേഹത്തിന്റെ ബിസിനസ്സുമായി ബന്ധപ്പെട്ട് 1,00,000 to 1,50,000 രൂപ സഹായിച്ച വ്യക്തിയാണ്. ബിസിനസ്സുമായി ബന്ധപ്പെട്ട് വലിയൊരു വിഷമത്തിലാണ്. പ്രത്യേകം ഈ സലാത്ത് മജ്‌ലിസിൽ തുറക്കാൻ പറഞ്ഞിട്ടുണ്ട്. ഇൻഷാല്ലാ എല്ലാവർക്കും സീതവറുകൾ ദുആ ചെയ്യും. നോമ്പു തുറക്കും മറ്റൊക്കെ സഹായിച്ചവരുണ്ട് എല്ലാവർക്കും.
നേരത്തെ സൂചിപ്പിച്ച റമദാനുമായി പ്രാർത്ഥനാ സമ്മേളനത്തിലേക്ക് ധാരാളം ആളുകൾ, മുഹമ്മദ് അലി കുഞ്ചത്തുറയ്യായിരം, ഹനീഫ് ഷിറിയ 1000, അബൂബക്കർ സിദ്ദീഖ്, അതേപോലെ സുലൈമാൻ ഹാജി 1000, ഷമീർ കണ്ണങ്കാറ്, മുഹമ്മദ് ഉപ്പള, അബ്ദുറഹ്മാൻ തോക്കെ, അഷ്റഫ് ബുൽമാർ 2000, ഫാറൂഖ് ബന്ദിയോട്, സബീർ ബന്ദിയോട് തുടങ്ങി ധാരാളം ആളുകൾ റമദാനിലെ പരിപാടിയിലേക്ക് സംഭാവന ചെയ്തിട്ടുണ്ട്. ഇൻഷാല്ലാ ചെയ്യും. അതുപോലെ തന്നെ വിമൻസ് കോളേജിന്റെ ഇന്റർവ്യൂ 7 തിങ്കളാഴ്ച രാവിലെയാണ്. മലഹർ വിമൻസ് കോളേജിന്റെ ഇന്റർവ്യൂ 7 തിങ്കളാഴ്ച രാവിലെയാണ്. മോഡൽ അക്കാദമിയുടെ 8, 9, 10 ക്ലാസ്സുകളിലേക്കുള്ള മോഡൽ അക്കാദമിയുടെ ഇന്റർവ്യൂ 5 ശനിയാഴ്ചയും, ദേവ കോളേജിന്റെ ഇന്റർവ്യൂ 30 ഏപ്രിലും നടക്കുന്നതാണ്. എല്ലാ ആളുകളും ശ്രദ്ധിക്കണമെന്ന് സൂചിപ്പിക്കുന്നു. അതോടൊപ്പം തന്നെ ഇപ്രാവശ്യം നമ്മുടെ വെക്കേഷൻ സമയത്ത് വിമൻസ് കോളേജിൽ പ്രത്യേകമായി ആരംഭിച്ച വയസ്സായ ഉമ്മമാർക്കുള്ള പുതിയ പദ്ധതി അൽഹംദുലില്ലാ വലിയ വിജയം നേടിക്കൊണ്ടിരിക്കുകയാണ്. ഒരുപാട് സ്ത്രീകൾ, 60, 70 വയസ്സായ സ്ത്രീകൾ വന്ന് ഖുർആൻ പഠിക്കുകയാണ്. അള്ളാഹു അവർക്കൊക്കെ ഖൈർ നൽകുമാറാവട്ടെ. അവരെ 10-15 ദിവസത്തേക്കാണ് സ്ഥാപനം പഠിപ്പിക്കാമെന്ന് പറഞ്ഞത്. അവരിപ്പൊ പറയണത് ആഴ്ചയിൽ ഞങ്ങൾക്ക് സ്ഥിരം 3 ദിവസം ആചർ പട്ടികക്ക് വെച്ചിട്ട് ക്ലാസ് റൂമാക്കി തന്നെ ഞങ്ങൾക്ക് വേണമെന്ന് അവർ ആവശ്യപ്പെടുന്ന രൂപത്തിലേക്ക് അൽഹംദുലില്ലാ നമ്മുടെ പദ്ധതി വിജയിച്ചിട്ടുണ്ട്. ഇൻഷാല്ലാ സ്ഥാപനം വിശാലമായ രൂപത്തിൽ സ്ത്രീകൾക്ക് വേണ്ടിയുള്ള പല പദ്ധതികളും ആലോചിക്കുന്നുണ്ട്. അതിൽ പങ്കെടുത്ത ഓരോരുത്തരും അൽഹംദുലില്ലാ ജീവിതത്തിൽ ഖുർആൻ ഈ രൂപത്തിലൊക്കെയാണ് ഓതേണ്ടത് എന്ന് അറിയുകയും അവരുടെ കണ്ണിൽ നിന്ന് കണ്ണുനീര് വരികയൊക്കെ കാണുമ്പോൾ തീർച്ചയായും ബഹുമാനപ്പെട്ട ഷെയ്ഖുന ഉസ്താദ് ഉണ്ടാക്കിയ ഈ സ്ഥാപനം ഒരുപാട് മൻഫഅത്ത് ഈ സമുദായത്തിന്, സമൂഹത്തിന് നൽകുന്നത് കാണുമ്പോൾ തീർച്ചയായും വലിയൊരു ആനന്ദമാണ്. നിങ്ങളെല്ലാവരും പ്രത്യേകിച്ച് ദുആ ചെയ്യണം. ഇപ്പൊ തന്നെ 15 ദിവസത്തെ പദ്ധതി 20 ദിവസത്തേക്ക് കൂടി 20 ദിവസമാക്കി നമ്മുടെ പദ്ധതി ഉയർത്തിയിട്ടുണ്ട്. കാരണം സ്ത്രീകളുടെ ആവശ്യം പരിഗണിച്ചിട്ടാണ്. അതിനൊക്കെ വേണ്ടി അതിനൊക്കെ സഹകരിച്ച ആളുകളുണ്ട്. നേരത്തെ ബഹുമാനപ്പെട്ട ജലാൽ തങ്ങൾ ഉസ്താദ് സൂചിപ്പിച്ചതുപോലെ നമ്മുടെ മോഡൽ അക്കാദമിന്റെ ബിൽഡിംഗിലേക്ക് ഒരുപാട് ആളുകൾ, നേരത്തെ പറഞ്ഞ 100,000 അതുപോലെ 100,000 ഏറ്റെടുത്ത ഒരുപാട് ആളുകളുണ്ട്. 9 ലക്ഷത്തോളം രൂപ ആ വിഷയ സംബന്ധിയായിട്ട് ഏറ്റെടുത്ത ആളുകളുണ്ട്, തന്നവരുണ്ട്. ഇൻഷാല്ലാ ബഹുമാനപ്പെട്ട ഉസ്താദ് അവരുകൾ ദുആ ചെയ്യുമെന്ന് അറിയിക്കുന്നു. റമദാൻ 21-ാം രാവിലെ ഡേറ്റ് ആരും മറന്നു പോകരുത്. നിങ്ങളെല്ലാവരും ഇതിൻ്റെ പ്രവർത്തകന്മാരും പ്രചാരകരുമാകണം. അതോടൊപ്പം ഉപ്പയുടെ ഉറൂസ് അതിൻ്റെ ഡേറ്റും നിങ്ങളാരും മറന്നു പോകരുത്. നമ്മുടെ നാടുകളിലും നമ്മുടെ മഹല്ലുകളിലും എല്ലായിടത്തും നിങ്ങൾക്ക് കൈ നിലക്ക് ഫ്ലെക്സുകളും മറ്റു പോസ്റ്ററുകളും മറ്റു നിങ്ങളെ കൊണ്ടാകുന്ന നിലക്ക് അതിൻ്റെ പ്രവർത്തനങ്ങൾ അറിയിക്കണം. കഴിഞ്ഞ പ്രാവശ്യങ്ങളിലൊക്കെ നേരത്തെ പ്രാവശ്യം പ്രഖ്യാപിച്ചത് കഴിഞ്ഞ വർഷങ്ങളിലൊക്കെ റമദാൻ 21-ാം രാവിലെ മജ്ലിസിൽ വെച്ചാണ് പ്രഖ്യാപിക്കാറുള്ളത്. പക്ഷേ പല ആളുകളും കഴിഞ്ഞ വർഷങ്ങളിൽ നിന്നും ഞങ്ങൾ അറിഞ്ഞിട്ടില്ല, ഉറൂസിൻ്റെ ഡേറ്റ് അറിഞ്ഞിട്ടില്ല എന്നുള്ള കംപ്ലൈൻറ്റ് വന്നപ്പോൾ നേരത്തെ തന്നെ പ്രഖ്യാപിച്ചതാണ്. നിങ്ങളെല്ലാവരും അതുമായി സഹകരിക്കുക. അല്ലാഹു തആല നമ്മളൊക്കെ എല്ലാവർക്കും ഉപ്പയോടൊക്കെ മദദ് അല്ലാഹു നിലനിർത്തി തരുമാറാകട്ടെ. ഈ സ്ഥാപനത്തിന് ഒരുപാട് കടങ്ങളുണ്ട്, ലക്ഷക്കണക്കിന് രൂപ കടത്തിലാണ് ഉള്ളത്. നിങ്ങളെല്ലാവരും അകമയിഞ്ഞ് സഹായിച്ചാലേ, സഹകരിച്ചാലേ ഈ സ്ഥാപനം മുമ്പോട്ട് കൊണ്ടുപോകാൻ പറ്റുള്ളൂ. കുട്ടികളെ ഭക്ഷണത്തിന് വേണ്ടിയും മറ്റും അതുപോലെ തന്നെ ശമ്പളം മറ്റും എല്ലാ വകുപ്പിലേക്കും ഒരുപാട് ഭീമമായ സംഖ്യ, ഓരോ മാസവും വലിയ സംഖ്യ വരുന്നുണ്ട്. അതുകൊണ്ട് നിങ്ങളെല്ലാവരും നിങ്ങളെ കൊണ്ടാകുന്ന നിലക്ക് 1 കിൻഡലോ 2 കിൻഡലോ അരികളോ മറ്റു എന്തൊക്കെ ചെയ്യാൻ പറ്റുമോ ആ നിലക്ക് നിങ്ങൾ സഹകരിച്ചാലേ, സഹായിച്ചാലേ നമുക്ക് ഈ പ്രവർത്തനമായി മുമ്പോട്ട് പോകാൻ കിട്ടൂ. എല്ലാവരും മനസ്സറിഞ്ഞ് അള്ളാഹുവിൻ്റെ ദീനിന് വേണ്ടി മകമയിഞ്ഞ് സഹായിക്കുക, സഹകരിക്കുന്ന അള്ളാഹുത്താല ഒരുപാട് ആളുകൾ സഹകരിച്ചവരുണ്ട്, സഹായിച്ചവരുണ്ട്. എല്ലാവർക്കും അള്ളാഹു വലിയ ഖൈർ, ബറക്കത്ത്, സന്തോഷം, സമാധാനം അള്ളാഹു നൽകുമാറാകട്ടെ. വിഷമങ്ങളിലും പ്രയാസങ്ങളും അള്ളാഹു സലാമത്ത് നൽകുമാറാകട്ടെ.
الفاتحة. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. الحمد لله رب العالمين، الرحمن الرحيم، مالك يوم الدين، إياك نعبد وإياك نستعين، اهدنا الصراط المستقيم، صراط الذين أنعمت عليهم غير المغضوب عليهم ولا الضالين. أمين. بسم الله الرحمن الرحيم. قل هو الله أحد، الله الصمد، لم يلد ولم يولد ولم يكن له كفوا أحد. بسم الله الرحمن الرحيم. قل هو الله أحد، الله الصمد، لم يلد ولم يولد ولم يكن له كفوا أحد. بسم الله الرحمن الرحيم. قل هو الله أحد، الله الصمد، لم يلد ولم يولد ولم يكن له كفوا أحد. بسم الله الرحمن الرحيم. قل أعوذ برب الفلق من شر ما خلق، ومن شر غاسق إذا وقب، ومن شر النفاثات في العقد، ومن شر حاسد إذا حسد. بسم الله الرحمن الرحيم. قل أعوذ برب الناس، ملك الناس، إله الناس، من شر الوسواس الخناس، الذي يوسوس في صدور الناس من الجنة والناس. صدق الله. ഇൻഷാഅല്ലാഹ് 21-ാം രാബിന്റെ സ്വലാത്തിന്റെ മജ്‌ലിസിൽ നേതൃത്വം കൊടുക്കുന്നത് ബദ്ര സാദാത്ത് സയ്യിദ് ഇബ്രാഹിം ഖലീൽ ബുഖാരി അളാപ്പ അവർകൾ. അല്ലാഹു തആല ആഫിയത്തുള്ള ദീർഘായുസ് നൽകുമാറാകട്ടെ. ഇപ്പോൾ അമേരിക്കയിലാണ് ഉള്ളത്. പ്രത്യേകം വാട്സപ്പിൽ വിളിച്ചു പ്രത്യേകം ദുആ കൊണ്ട് വസീയത്ത് ചെയ്തിട്ടുണ്ട്. അല്ലാഹു തആല അവരുടെ യാത്ര വലിയ ബറക്കത്തുള്ള യാത്രയാക്കി കൊടുക്കുമാറാകട്ടെ. പല പദ്ധതികളുമായിട്ടാണ് അങ്ങോട്ട് പോയത്. അല്ലാഹു തആല ഉദ്ദേശിച്ച എല്ലാ കാര്യങ്ങളും അല്ലാഹു പൂർത്തീകരിച്ചു കൊടുക്കുമാറാകട്ടെ. ദീനിൻ്റെ പ്രചരണത്തിന് വേണ്ടി അല്ലാഹു തആല അവരുദ്ദേശിച്ച എന്തെല്ലാം വഴികളുണ്ടോ അതെല്ലാം അല്ലാഹു തആല ഫതഹാക്കി കൊടുക്കുമാറാകട്ടെ. الحمد لله، الحمد لله رب العالمين، حمدا يوافي نعمه ويكافئ مزيده. يا ربنا لك الحمد كما ينبغي لجلال وجهك وعظيم سلطانك. سبحانك لا نحصي ثناء عليك، انت كما اثنيت على نفسك فلك الحمد ولك الشكر. اتاتر الله. اللهم صل وسلم على رسولك سيدنا محمد وعلى ال سيدنا مولانا محمد. اللهم انزله المقعد المقرب عندك يوم القيامة. اللهم اوصل وبلغ مثل ثواب ما قرأناه من القرآن العظيم، وما صليناه وما سلمناه وما مدهناه. هذه هدية منا إلى حضرة حبيبنا وشفيعنا ومصطفانا ومنجينا وآخذ أيدينا وقرة أعيننا سيدنا محمد صلى الله عليه وسلم، وإلى حضرات جميع الأنبياء والأولياء والعلماء والشهداء والزهاد والصديقين والصالحين، وإلى حضرات البدريين والأهديين والخندقيين والطبوقيين والهنينين وسائر الصحابة كلهم أجمعين، وإلى حضرات إمامنا إمام الأئمة محمد بن إدريس الشافعي رضي الله عنه، وإلى حضرة كتب الأقطاب الشيخ محي الدين عبد القادر الجيلاني قدس الله سره الأزيز، وإلى حضرة سلطان العارفين السيد أحمد الكبير الرفاعي قدس الله سره الأزيز، وإلى حضرة تاج العاشقين السيد أحمد البدوي قدس الله سره الأزيز، وإلى حضرة الشيخ إبراهيم التسوقي قدس الله سره الأزيز، وإلى حضرة الشيخ أبي الحسن الشاذلي قدس الله سره الأزيز، وإلى حضرة سلطان الهند خاجة معين الدين الجستي الأجميري قدس الله سره الأزيز، وإلى حضرة جدنا السيد جلال الدين البخاري قدس الله سره الأزيز، وإلى حضرة جدنا السيد إسماعيل البخاري قدس الله سره الأزيز، وإلى حضرة جدنا السيد مولى البخاري قدس الله سره الأزيز، وإلى حضرة جدنا السيد محمد البخاري قدس الله سره الأزيز، وإلى حضرة
جدي السيد احمد البخاري قدس الله سره العزيز والى حضرة جدي تاج العلماء سيد عبد الرحمن البخاري قدس الله سره العزيز والى حضرة ابي السيد محمد عمر الفاروق البخاري قدس الله سره العزيز والى حضرة سائر ساداتنا البخاريين القادمين والى حضرة السيد الشريف المدني قدس الله سره العزيز والى حضرة باحثا جبل الليل قدس الله سره العزيز والى حضرة سائر اهل بيت رسول الله صلى الله عليه وسلم والى حضرة ولي الله فقير صاحب قدس الله سره العزيز والى حضرة من دفن في جنة البقيع وفي جنة المعلى وفي بشار وفي اروان وفي اجمير والى حضرة من دفن في هذه القرية وفي هذه البلدة وسائر جميع المؤمنين والمؤمنات وسائر اهل الخير كلهم اجمعين اللهم بلغ منا اليهم افضل السلام والتحية واجعلهم روحا وريحانا من عندك يا رب العالمين اللهم انا نسألك بحقهم وبجاههم ان تغفر ذنوبنا وتشفي امراضنا وتحسن اخلاقنا وتوسع رزاقنا وتقضي هوائجنا يا ارحم الراحمين اللهم اجعل في كل امورنا فرجا ومخرجا من حيث لا نحتسب عليك توكلنا واليك انبنا واليك المصير ارحم الرحمن يا الله غفور غفار ما يا الله ഞങ്ങൾ സാധുക്കളാണ് റബ്ബേ ദോഷികളാണ് റബ്ബേ തമ്മാടുകളാണ് റബ്ബേ ഞങ്ങളെ ജീവിതത്തിൽ അറിഞ്ഞും അറിയാതെയും രഹസ്യമായും പരസ്യമായും ഒരുപാട് അനവധി തിരവധി തെറ്റുകുറ്റങ്ങളും പാപങ്ങളും സംഭവിച്ചു പോയിട്ടുണ്ട് റബ്ബാനെത്ര പാപികളും ദോഷികളും തമ്മാടികളാണെങ്കിലും ഞങ്ങളിരിക്കുന്ന മജ്ലിസ് അല്ലാഹുവിന്റെ റഹ്മത്തിൽ ആരവീനായ പൊന്നാര ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ സമ്മതപ്രകാരം എന്റെ പ്രിയപ്പെട്ട ഉപ്പ ഞങ്ങൾക്ക് തങ്ങൾക്ക് ഞങ്ങൾക്കെല്ലാവർക്കും സ്ഥാപിച്ചു തന്ന വലിയ ബർക്കത്തുള്ള ഇജാബത്തിന്റെ മജ്ലിസിലാണല്ലോ റഹ്മാനേ അല്ലാഹ് അല്ലാഹ് ഒരുപാട് സദാത്തികൾ മുതഅല്ലിമീകൾ റബ്ബേ ഒരുപാട് പണ്ഡിതന്മാർ മുഅ്മിനീകൾ മുഅ്മിനാത്തുകൾ ഒരുമിച്ച് കൂടി സ്വലാത്ത് ചൊല്ലി നിന്നിലേക്ക് കൈനീട്ടി യാചിക്കുന്നു റബ്ബേ അല്ലാ ഞങ്ങളെ നീ വെറുതെയാക്കല്ല അല്ലാ നീ ഞങ്ങളെ തട്ടി മറക്കുന്നുകൊണ്ട് അമ്മാ ഞങ്ങളെ ജീവിതത്തിൽ ചെയ്തു പോയ സർവ പാപങ്ങളും ദോഷങ്ങളും നീ പൊറുക്കണേ റഹ്മാനെ അമ്മാ നീ മാഫ് നൽകണേ റഹ്മാനെ ഞങ്ങളെ മാതാപിതാക്കൾ ഉസ്താദുമാർ സ്നേഹിച്ചവർ സഹായിച്ചവർ അമ്മാ ഞങ്ങളെ മജ്ലിസിലേക്ക് സഹകരിച്ച സഹായിച്ച അമ്മേ ഞങ്ങളെ വിസ്ഥാപനങ്ങൾക്ക് വേണ്ടി ഇവിടുത്തെ ഓരോ പ്രവർത്തനങ്ങൾക്ക് വേണ്ടി അമ്മേ ഇവിടെ നടക്കുന്ന ബിൽഡിങ്ങിന്റെ പണികൾക്ക് വേണ്ടി റമദാനിന്റെ നോമ്പ് തുറക്കു വേണ്ടി റമദാൻ 21-ാമത്തെ സ്വലാത്തിന്റെ മജ്ലിസിലേക്ക് സംഭാവനകൾ നൽകിയ നൽകാൻ ഉദ്ദേശിച്ച റബ്ബയുടെ എല്ലാ മാസവും കുട്ടികളുടെ ചെലവിലേക്ക് വേണ്ടി അരികൾ നൽകുന്നവർ പഞ്ചസാര നൽകുന്നവർ മറ്റു വിഭവങ്ങൾ എത്തിക്കുന്നവർ റബ്ബെ ഞങ്ങളെ എല്ലാവരുടെയും എല്ലാ മുഅ്മിനീകളെയും മുഅ്മിനാത്തുകളെയും സർവ പാപങ്ങളും ദോഷങ്ങളും നീ പൊറുക്കണേ അല്ലാ ഞങ്ങളെ നീ ശുദ്ധീകരിക്കണേ നീ ഞങ്ങളെ ശുദ്ധീകരിക്കണേ റഹ്മാനെ ഞങ്ങളെ ജീവിതം നീ നന്നാക്കണേ റഹ്മാനെ ശേഷിക്കുന്ന ജീവിതം നിന്റെ പൊരുത്തത്തിനായി നിന്റെ റഹ്മത്തിനായ തങ്ങളെ പൊരുത്തത്തിനായുള്ള ജീവിതം ഞങ്ങൾക്കും ഞങ്ങൾ എണ്ണി പറഞ്ഞ ഞങ്ങളെ സന്താന പരമ്പര ക്രിയാപത്നാള് വരെ നീ നൽകണേ റഹ്മാനെ നീ നൽകണേ റഹ്മാനെ അമ്മാ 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 യാ അമ്മാ യാ അമ്മാ യാ അമ്മാ
വേവലാദികളും പറഞ്ഞ് സങ്കടങ്ങൾ പറഞ്ഞ് വെള്ളം മന്ത്രിപ്പിച്ചവരുടെ കൂട്ടത്തിൽ അപ്പേ പല നിലക്കുള്ള വിഷമങ്ങളും പ്രയാസങ്ങളും ഉള്ളവരുടെ റബ്ബാനെ എല്ലാവരുടെയും പേരും നാടും വീടും അവസ്ഥയും എല്ലാം നിനക്കറിയുമല്ല റബ്ബാനെ എല്ലാവരുടെയും എല്ലാ വിഷമങ്ങൾക്കും പ്രയാസങ്ങൾക്കും സങ്കടങ്ങൾക്കും വേജാറുകൾക്കും അല്ലാ നീ പരിപൂർണ പരിഹാര മാർഗം നീ കാണിച്ചു കൊടുക്കണം അല്ലാ നീ കാണിച്ചു കൊടുക്കണം റഹ്മാനെ ഒരുപാട് രോഗികളുണ്ട് റഹ്മാനെ മാരകമായ രോഗങ്ങളെ കൊണ്ട് ഒന്നായിരിക്കാനും നടക്കാനും നിൽക്കാനും കഴിയാതെ വലിയ പ്രയാസപ്പെട്ടിരിക്കുന്നവർ ഈ മജ്‌ലിസിലുണ്ട് റഹ്മാനെ പറയുന്നവരെ കൂട്ടത്തിലും കുടുംബത്തിലും ഉണ്ട് റഹ്മാനെ അന്ന ക്യാൻസർ രോഗികളുണ്ട് അന്ന കിഡ്നി രോഗികളുണ്ട് അന്ന ഹാർട്ട് രോഗികളുണ്ട് അന്ന കൈകാല് കടച്ചിലോര വേദന തലവേദന ചർമ്മ രോഗങ്ങളെ കൊണ്ട് മറ്റു മാനസിക രോഗങ്ങളെ കൊണ്ട് അല്ലാഹ് പറഞ്ഞാൽ തീരാത്ത അനവധി നിരവധി രഹസ്യ രോഗങ്ങളെ കൊണ്ടും പല രോഗങ്ങളെ കൊണ്ടും ബുദ്ധിമുട്ടായി പ്രത്യേകം ആമീൻ പറയുന്ന സംഭാവനകൾ നൽകിയവരുടെ കൂട്ടത്തിലുണ്ട് അല്ലാഹ് സ്ഥിരമായി എല്ലാ ദിവസവും ഈ മജ്ലിസിൽ വരുന്നവരുടെ കൂട്ടത്തിലുണ്ട് റഹ്മാനെ അവരുടെ കുടുംബങ്ങളെ കൂട്ടത്തിലുണ്ട് റഹ്മാനെ യാ ഷാഫിയാ അല്ലാഹ് യാ ഷാഫിയാ അല്ലാഹ് യാ ഷാഫിയാ അല്ലാഹ് പരിപൂർണ ശിഫ നീ നൽകണേ റഹ്മാനെ ആഫിയത്ത് നീ നൽകണേ റഹ്മാനെ അല്ലാഹി മജ്ലിസിൽ പങ്കെടുത്തിട്ട് പല ക്യാൻസറും മാറി പലതും മാറി എന്ന് പറഞ്ഞ് അപ്പേ ഇന്നും പല ആളുകളും സംഭാവന നൽകിയതുണ്ട് റഹ്മാനെ കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ എന്റെ കയ്യിൽ വന്ന് സംഭാവന നൽകിയവരെ കൂട്ടത്തിലുണ്ട് റഹ്മാനെ അരികളും പാടുകളും നൽകിയവരെ കൂട്ടത്തിലുണ്ട് റഹ്മാനെ അല്ലാ വലിയ ഇജാബത്തിലെ ഈ മജ്ലിസിന്റെ ബർക്കത്ത് കൊണ്ട് അല്ലാ എല്ലാവരുടെയും എല്ലാ രോഗങ്ങളും നീ ശിഫ നീ നൽകണേ അല്ലാ ആഫിയത്ത് നീ നൽകണേ റഹ്മാനെ ഞങ്ങൾക്കാർക്കും ഈ മാരകമായ രോഗങ്ങൾ നീ നൽകല്ല അല്ലാ ഞങ്ങളെ മാതാപിതാക്കളെ രോഗങ്ങൾ നീ മാറ്റണേ റഹ്മാനെ ഉസ്താദുമാരെ സ്നേഹിച്ച സഹായിച്ച എല്ലാവരുടെയും എല്ലാ രോഗങ്ങളും നീ ശിഫ നീ നൽകണേ റഹ്മാനെ ആഫിയത്ത് നീ നൽകണേ റഹ്മാനെ ആഫിയത്ത് നീ നൽകണേ റഹ്മാനെ ഒരുപാട് കടങ്ങളുള്ളവരുണ്ട് റഹ്മാനെ കടങ്ങളെ കൊണ്ട് പ്രയാസപ്പെടുന്നവരുണ്ട് റഹ്മാനെ എന്ത് വിറ്റാലും കടം വീടാത്ത വലിയ പ്രയാസം പറഞ്ഞവർ വിശാലമാണല്ലോ റഹ്മാനെ അന്ന കടങ്ങൾ വീട്ടാനുള്ള സർവ വാതിലുകളും വഴികളും നീ തുറന്നു കൊടുക്കണേ റഹ്മാനെ അന്ന നീ തുറന്നു കൊടുക്കണേ റഹ്മാനെ ഞങ്ങളൊക്കെ മരിച്ചു ഞങ്ങളെ മയ്യത്ത് മുമ്പിൽ വെച്ച് ഞങ്ങളെ കടങ്ങളൊക്കെ ഞങ്ങളെ മക്കളിലേക്ക് ഞങ്ങളെ ഉറ്റവരിലേക്ക് ഞങ്ങളെ കുടുംബങ്ങളിലേക്ക് ഏൽപ്പിച്ചു കൊടുക്കുന്ന അവസരങ്ങൾക്ക് ആർക്കും നീ എത്തിക്കല്ല എത്തിക്കല്ല ഞങ്ങളെ മരണത്തിന് മുമ്പ് നിന്നോടും നിന്റെ അടിമകളോടുള്ള എല്ലാ ഹക്കടപാടുകളും തീർത്ത് നടക്കുക ഞങ്ങളെ നീ തിരിച്ചു വിളിക്കണേ റഹ്മാനെ ആ നിലക്ക് ഞങ്ങളെ നീ തിരിച്ചു വിളിക്കണേ റഹ്മാനെ ഞങ്ങളെ സ്ഥാപനങ്ങൾക്ക് ലക്ഷക്കണക്കിന് രൂപ കടമുണ്ട് റഹ്മാനെ നിന്നെ കണ്ട് ഞങ്ങൾ പലതിലേക്കും കൈവച്ചതാണ് റഹ്മാനെ ഞങ്ങളെ പരാജയപ്പെടുത്തല്ല റഹ്മാനെ അന്നാ ഞങ്ങളെ സ്ഥാപനങ്ങളെ കടങ്ങൾ നീ വീട്ടിൽ തരണേ റഹ്മാനെ അപ്പേ ഞങ്ങളെ സ്ഥാപനങ്ങളുടെ കടങ്ങൾ വീട്ടാൻ വേണ്ടി അന്നാ സഹകരിച്ചവരുണ്ട് സഹായിച്ചവരുണ്ട് കടങ്ങളുള്ളവരാണ് റബ്ബേ പലവരും സഹായിച്ചതും സഹകരിച്ചവരും അല്ലാഹുവേ നീ കൈവിടല്ല റഹ്മാനെ നീ കൈവിടല്ല റഹ്മാനെ നിന്റെ ദീനിന് വേണ്ടിയിട്ടാണല്ലോ റഹ്മാനെ അമ്മാ നീ പരാജയപ്പെടുത്തല്ല റഹ്മാനെ അപ്പേ നീ പരാജയപ്പെടുത്തല്ല റഹ്മാനെ നിന്റെ സഹായമല്ലാതെ അപ്പേ അവർക്കൊരു പ്രതീക്ഷയുമില്ല റഹ്മാനെ നിന്റെ റഹ്മത്തുൽ ആലമീനായ പുന്നാര ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളൊക്കെ പറക്കത്തുകൊണ്ട് അല്ലാ എന്റെ ഉപ്പയുടെയും സ്ഥലങ്ങളില്ലാത്തവരുണ്ട് റഹ്മാനെ നല്ല ബർക്കത്തുള്ള വീടും സ്ഥലമൊക്കെ നീ നൽകണേ റഹ്മാനെ അല്ലാ വീടിന്റെ പണി തുടങ്ങി വെച്ചവരുണ്ട് റഹ്മാനെ അല്ലാ നീ പൂർത്തീകരിച്ചു കൊടുക്കണേ റഹ്മാനെ ഉദ്ദേശിച്ചവരുണ്ട് റഹ്മാനെ എല്ലാ സർവ്വവാദ്യതകളും വൈകളും നീ തുറന്നു കൊടുക്കണേ റഹ്മാനെ അല്ലാ
കേസിൽ കുടുങ്ങിയവരുണ്ട് റഹ്മാനെ, ജയിലിൽ കുടുങ്ങിയവരുണ്ട് റഹ്മാനെ, അമ്മാക്കു നീ സലാമത്ത് നൽകണേ റഹ്മാനെ, സലാമത്ത് നീ നൽകണേ റഹ്മാനെ, സലാമത്ത് നീ നൽകണേ റഹ്മാനെ. അന്നാ കല്യാണ പ്രായമെത്തിയ പല സഹോദരിമാർ സഹോദരന്മാർ, അന്നാഹുവെ നല്ല ലായിക്കായ ഇണകളെ നീ എളുപ്പമാക്കി കൊടുക്കണേ റഹ്മാനെ. അന്നാഹുവെ കഴിഞ്ഞ മാസം സ്വലാത്തിന് വന്ന് ഇവിടെ വന്ന് വെള്ളം മന്ത്രിപ്പിച്ചു കുടിച്ചു, അൽഹംദുലില്ലാ കല്യാണം മുടങ്ങിയ കല്യാണം. അന്ന് അവരൊക്കെ ആഴ്ച കൊണ്ട് ശരിയായി കല്യാണത്തിന് ലെറ്റർ അടിച്ച് എല്ലാം ഒരുങ്ങി നിൽക്കുന്ന സമയത്ത് കല്യാണം മുടങ്ങി എന്ന് പറഞ്ഞു ഒരു ഉമ്മയും സഹോദരിയും വന്ന് പൊട്ടിക്കരഞ്ഞ് എന്റെ മുമ്പിൽ വന്ന് പറഞ്ഞു, അൽഹംദുലില്ലാ ഈ മജ്ലിസിലേക്ക് നേർച്ചയാക്കി ഒരാഴ്ച കൊണ്ട് തന്നെ കല്യാണം ശരിയായി എന്ന് പറഞ്ഞ് സംഭാവന നൽകിയത്. അല്ലാഹുവേ ഇനി ഒരു പ്രയാസത്തിൽ നീ പെടുത്തല്ല റഹ്മാനെ. അൽഹംദുലില്ലാ അബ്ബേ എല്ലാവരുടെയും കല്യാണം മറപ്പിച്ച് എല്ലാവരുടെയും എല്ലാവരുടെയും എല്ലാ കല്യാണങ്ങളും നല്ല റാഹത്തോടുകൂടി സന്തോഷത്തോടുകൂടി നീ കഴിച്ചു കൂട്ടിക്കൊടുക്കണേ റഹ്മാനെ. അല്ലാ കല്യാണ പ്രായമെത്തിയ എല്ലാ സഹോദരിമാർക്കും സഹോദരന്മാർക്കും മനസ്സിനിണങ്ങുന്ന ലായിക്കായ അണകളെ നീ എളുപ്പമാക്കി കൊടുക്കണേ റഹ്മാനെ. അല്ലാ നീ എളുപ്പമാക്കി കൊടുക്കണേ റഹ്മാനെ. യാ അല്ലാ കല്യാണം കഴിഞ്ഞു വർഷങ്ങളായി മക്കളില്ലാത്തവരുണ്ട് റഹ്മാനെ, ഈ മജ്ലിസിൽ ആമീൻ പറയുന്നവരുടെ കൂട്ടത്തിലുണ്ട് റഹ്മാനെ. അല്ലാ സ്വാലിഹീങ്ങളായ മക്കളെ നീ നൽകണേ റഹ്മാനെ. ഇനിയും മക്കളെ ആശിക്കുന്നവരും കൊതിക്കുന്നവരുണ്ട് റഹ്മാനെ. അല്ലാ ആൺകുട്ടികളെയും പെൺകുട്ടികളൊക്കെ കൊതിക്കുന്നവരുണ്ട് റഹ്മാനെ, അവർക്ക് നീ നൽകണേ റഹ്മാനെ, അവർക്കത് നീ നൽകണേ റഹ്മാനെ. ഗർഭിണികളുണ്ട് റഹ്മാനെ, സുഖപ്രസവം നീ നൽകണേ റഹ്മാനെ. സിസേറിയനാക്കല്ല അംഗവൈകല്യങ്ങളുള്ള മക്കളാക്കല്ല ഞങ്ങൾക്ക് കനിഞ്ഞേകിയ ഞങ്ങളെ ഭാര്യമാർ, അന്നാ ഞങ്ങളെ ഭർത്താക്കന്മാർ, ഞങ്ങളെ മക്കൾ, ഞങ്ങളെ സ്ഥാപനങ്ങൾ പഠിക്കുന്ന മുഴുവൻ വിദ്യാർത്ഥികൾ, അന്നാ റബ്ബേ കണ്ണിനും കൽബിനും കുളിർമ നൽകുന്നവരാക്കി തരണേ റഹ്മാനെ. ഉന്നത സ്ഥാനത്തിന് എത്തിക്കണേ റഹ്മാനെ. എവിടെയും നീ പരാജയപ്പെടുത്തണ്ട റഹ്മാനെ. നല്ല ഉഹ്റവീങ്ങളായ ആഫിദീങ്ങളും ആലിമീങ്ങളും നീ പെടുത്തണേ. അന്നാ അന്നാ മതഭൗതിക വിദ്യാഭ്യാസം നീ നൽകണേ റഹ്മാനെ. പലവരും എക്സാം എഴുതി റിസൾട്ടിന് വേണ്ടി കാത്തിരിക്കുന്നവരുണ്ട് റഹ്മാനെ. നല്ല മാർക്കോട് കൂടി നീ വിജയിപ്പിക്കണേ റഹ്മാനെ. പലവരും എക്സാം എഴുതിക്കൊണ്ടിരിക്കുന്ന റഹ്മാനെ, എഴുതാനിരിക്കുന്നു അല്ലാ നീ വിജയിപ്പിക്കണേ റഹ്മാനെ. പരാജയപ്പെടുത്തണ്ട അല്ലാ നീ പരാജയപ്പെടുത്തണ്ട റഹ്മാനെ. റബ്ബേ ഞങ്ങൾക്കും ഞങ്ങളുടെ സന്താന പരമ്പരകൾക്കും ഞങ്ങളുടെ സ്ഥാപനങ്ങൾ പഠിക്കുന്നു മുഴുവൻ വിദ്യാർത്ഥി വിദ്യാർത്ഥിനികൾക്കും നാഫിയായ ഇൽമി നീ നൽകണേ അല്ലാ, ദുനിയായ ഇൽമി നീ നൽകണേ അല്ലാ. അവർക്കും ഞങ്ങളുടെ സന്താന പരമ്പരകൾക്ക് എല്ലാവർക്കും നീ നൽകണേ റഹ്മാനെ. തദ്രീസിനുള്ള തൗഫീക്ക് നൽകണേ റഹ്മാനെ. ഞങ്ങളുടെ സ്ഥാപനങ്ങളിൽ പഠിക്കുന്ന പല വിദ്യാർത്ഥികളും കോളേജിലേക്ക് പോവാൻ നിൽക്കുന്നു റബ്ബേ. അല്ലാഹുവെ നല്ല ഖൈറായ കോളേജിലേക്ക് നീ എത്തിക്കണേ റഹ്മാനെ. നല്ല റബ്ബേ സെലക്ഷൻ നീ വിജയിപ്പിക്കണേ റഹ്മാനെ. പരാജയപ്പെടുത്തല്ല അല്ലാ, പരാജയപ്പെടുത്തല്ല അല്ലാ റബ്ബേ. അവരൊക്കെ പഠിച്ചിറങ്ങിയവരുണ്ട് റഹ്മാനെ, ഇറങ്ങാനിരിക്കുന്നവരുണ്ട് റഹ്മാനെ. നല്ല ദർസ് നീ നൽകണേ റഹ്മാനെ. ഇദ്രീസുള്ള തൗഫീക്ക് നൽകണേ റഹ്മാനെ. ഖൈറായ ജോലി നീ എളുപ്പമാക്കി കൊടുക്കണേ റഹ്മാനെ. യാ അല്ലാ യാ അല്ലാ യാ അല്ലാ വള്ളമില്ലാതെ പല ആളുകളും പ്രയാസപ്പെടുന്നു റഹ്മാനെ. അല്ലാഹുവേ നല്ല ബർക്കത്തുള്ള മഴ നീ നൽകണേ റഹ്മാനെ. വള്ളം നീ നൽകണേ അല്ലാ. അപ്പേ വള്ളത്തിന് വേണ്ടി അടിപിടി കൂടുന്ന അവസ്ഥ ഞങ്ങൾക്ക് ആർക്ക് നീ എത്തിക്കല്ല അല്ലാ. വെള്ളത്തിന് വേണ്ടി നിൽക്കുന്ന അവസ്ഥ ഞങ്ങൾക്ക് എത്തിക്കല്ല റഹ്മാനെ. ഞങ്ങൾക്ക് മറക്കത്തുള്ള മയവും വള്ളവും നീ നൽകണേ റഹ്മാനെ. നീ നൽകണേ അല്ലാ, നീ നൽകണേ റഹ്മാനെ. യാ അല്ലാ പല സ്ഥലവും പലതും വിൽക്കാൻ ഉദ്ദേശിച്ചവരുണ്ട് റഹ്മാനെ. എല്ലാം നല്ല വിലക്ക് നീ എളുപ്പമാക്കി കൊടുക്കണേ റഹ്മാനെ. അപ്പേ പല ആളുകളും കടം കൊടുത്ത് തിരിച്ച് കിട്ടാൻ പ്രയാസപ്പെടുന്നവരുണ്ട് റഹ്മാനെ. എല്ലാം നീ എളുപ്പമാക്കി കൊടുക്കണേ അല്ലാ, നീ എളുപ്പമാക്കി കൊടുക്കണേ റഹ്മാനെ. വിദേശത്ത് പോവാൻ ഉദ്ദേശിച്ചവർ യാത്ര നീ എളുപ്പമാക്കി കൊടുക്കണേ റഹ്മാനെ. വിദേശത്തും നാട്ടിലേക്ക് വരാൻ പ്രയാസപ്പെടുന്നവരുണ്ട് റഹ്മാനെ. എല്ലാ വാതിലുകളും വഴികളും നീ തുറന്നു കൊടുക്കണേ റഹ്മാനെ. അപ്പേ ഞങ്ങളെ സ്ഥാപനങ്ങളെ സ്നേഹിക്കുന്ന സഹായിക്കുന്ന അപ്പേ ഞങ്ങളുമായി സ്ഥാപനത്തിന്റെ എന്ത് പദ്ധതികൾ ഇട്ടാലും ഒരു മടിയും കൂടാതെ ഏറ്റെടുക്കുന്ന ഒരുപാട് പ്രവാസികൾ അല്ലാഹുവേ വലിയ വിഷമത്തിലാണ്. നിനക്കറിയുമല്ല റഹ്മാനെ, ഞങ്ങളൊക്കെ അവരുടെ ഒരുപാട് വേർപ്പിന്റെ തുള്ളികളുടെ റബ്ബേ. ഞങ്ങളീ കാണുന്ന സ്ഥാപനങ്ങളൊക്കെ അവിടെയൊക്കെ വേർപ്പിന്റെ തുള്ളികളാണ് റബ്ബേ. അല്ലാഹുവേ അവരുടെ വിഷമ
കുടുംബങ്ങൾക്കും പ്രയാസങ്ങൾക്കും സലാമത്ത് നൽകണേ, സലാമത്ത് നൽകണേ റബ്ബാനേ. എല്ലാവരുടെയും വിഷമങ്ങൾക്കും പ്രയാസങ്ങൾക്കും സലാമത്ത് നൽകണേ റബ്ബാനേ. ഞങ്ങളൊക്കെ വിദേശ നാടുകളിലുണ്ട്, ഞങ്ങളുടെ സ്ഥാപനവുമായി ബന്ധപ്പെട്ടു പോകുന്ന സമയങ്ങളിലൊക്കെ ഞങ്ങളോടൊക്കെ സഹകരിക്കുന്ന സഹായിക്കുന്ന ഈ സ്ഥാപനത്തിന് വേണ്ടി ഓടി നടന്ന് അധ്വാനിക്കുന്ന ഒരുപാട് പ്രവാസികൾ അള്ളാഹുവേ നീ കൈവിടല റഹ്മാനെ, ഈ കൈവിടലാണല്ലോ, ഈ കൈവിടല റഹ്മാനെ. അള്ളാഹുവേ ഞങ്ങളും അവരും എവിടെ കൈവച്ചോ അവിടക്ക് നീ മറക്കത്തിന് നീ നൽകണേ റഹ്മാനെ, പൊന്നാക്കണേ റഹ്മാനെ, പരാജയപ്പെടുത്തല്ല എന്നോ. അള്ളാഹുവേ നീ ഞങ്ങൾക്ക് നൽകിയ ഞങ്ങളെ വീടുകൾ, ഞങ്ങളെ വാഹനങ്ങൾ, ഞങ്ങളെ കച്ചവടങ്ങൾ, ഞങ്ങളെ കൃഷികൾ, ഞങ്ങളെ സ്ഥാപനങ്ങൾ, ഞങ്ങളെ ഫാക്ടറികൾ, ഞങ്ങളെ ബിൽഡിങ്ങുകൾ, അള്ളാഹുവേ ഞങ്ങൾക്ക് ദുനിയാവിൽ നീ എന്തെല്ലാം നൽകിയോ ഞങ്ങളെ സമ്പത്ത് എല്ലാത്തിനും, ഞങ്ങളെ ഭാര്യ മക്കള് കുടുംബം എല്ലാത്തിനും വലിയ ഹൈറു ബറക്കത്ത് നീ നൽകണേ റഹ്മാനെ. ബറക്കത്തില്ലാത്ത എല്ലാത്തിനെ തൊട്ടും നീ കാക്കണേ റഹ്മാനെ, എന്റെ കാവൽ നീ നൽകണേ റഹ്മാനെ, ഞങ്ങളെ ഈ മജ്ലിസിൽ നീ സ്വീകരിക്കണേ റഹ്മാനെ. അള്ളാഹ് ഇവിടെ നടക്കുന്ന ഓരോ മജ്ലിസുകളും, ഓരോ വെള്ളിയാഴ്ച രാവും ഉപ്പയുടെ മക്കാബിൽ നടക്കുന്ന ബുറുദയുടെ മജ്ലിസും, അതുപോലെ തന്നെ ഓരോ മാസത്തിൽ നടക്കുന്ന സ്വലാത്തിന്റെ മജ്ലിസും, മറ്റു ബുറുദുൽ ലത്തീഫും ഹിസ്ബുൻ നസറും അസ്മാഉൽ ബദറിന്റെയും എല്ലാ മജ്ലിസുകളും നീ സ്വീകരിക്കണേ റഹ്മാനെ. വരാനിരിക്കുന്ന 21 രാവിന്റെ മജ്ലിസും ഉപ്പയുടെ ഉറൂസിന്റെ മജ്ലിസൊക്കെ നീ സ്വീകരിക്കണേ റഹ്മാനെ. നിന്റെ പൊരുത്തം നിന്റെ റഹ്മത്തിൽ ആലമീനായ പിന്നാര ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ പൊരുത്തമുള്ള മജ്ലിസായി ഖിയാമത്തുൾ വരെ നീ നിലനിർത്തിക്കണേ റഹ്മാനെ. അല്ലാഹുവേ ഞങ്ങളെയും ഞങ്ങളെ സ്ഥാപനങ്ങളെയും ഞങ്ങളെ ആലിമീകളെയും ഉമറാക്കളെയും മുഅ്മിനീകളെയും റബ്ബേ ഞങ്ങൾ സാധാരണകളൊക്കെ നശിപ്പിക്കാൻ വേണ്ടി പല നിരക്കുള്ള സിഹറു കൊണ്ടും പല വിഷമങ്ങളെ കൊണ്ടും പ്രയാസപ്പെടുത്തുന്നവരുണ്ട് റഹ്മാനെ. ഇന്നോടല്ലാതെ ഞങ്ങൾക്ക് ആരോട് വ്യാജിക്കാനില്ല റഹ്മാനെ. സർവസാഹിനിയുടെ സിഹറിനെ തൊട്ടും നീ ഞങ്ങളെ കാക്കണേ റഹ്മാനെ. അപ്പോ ഞങ്ങളിലേക്ക് സിഹർ ചെയ്യുന്നവരിലേക്ക് തന്നെ നീ അവരിലേക്ക് തന്നെ തിരിച്ചയക്കണേ റഹ്മാനെ. അവർക്ക് തന്നെ നീ തിരിച്ചടിപ്പിക്കണേ റഹ്മാനെ. ഞങ്ങളെ നീ ബഷറാക്കല്ല റഹ്മാനെ. ഞങ്ങളെ നീ കൈവിടല്ല റഹ്മാനെ. ഞങ്ങളെ പ്രവർത്തനങ്ങൾക്ക് ക്ഷീണം പറ്റുന്ന അപ്പേ ഞങ്ങൾക്ക് പ്രവർത്തനങ്ങൾക്ക് ക്ഷീണം പറ്റുന്ന ഒന്നും ഞങ്ങളിലേക്ക് നീ അടുപ്പിക്കല്ല റഹ്മാനെ. ഞങ്ങൾക്ക് എല്ലാവർക്കും ഞങ്ങളുടെ ഹിമ്മത്ത് നീ നൽകണേ അല്ലാ, ധൈര്യം നൽകണേ അല്ലാ. അപ്പേ സർവ ബാക്കിരികളുടെ മക്രണത്തൊട്ട് നീ കാക്കണേ അല്ലാ. ദാലിമീങ്ങളുടെ മുൻപിനെത്തൊട്ടും ഹാസിദീങ്ങളുടെ ഹസദിനെത്തൊട്ടും ഞങ്ങളെയും ഞങ്ങളുടെ സ്ഥാപനങ്ങളെയും അല്ലാ, ഞങ്ങളെ താലിമീങ്ങളും ഞങ്ങളുമായി ബന്ധപ്പെട്ട എല്ലാവരും നീ കാക്കണേ റഹ്മാനെ. നിന്റെ കാവൽ നീ നൽകണേ റഹ്മാനെ. അല്ലാഹുവേ ഞങ്ങളെ സ്ഥാപനങ്ങൾക്ക് വലിയ വളർച്ചയും ഉയർച്ചയും നീ നൽകണേ റഹ്മാനെ. എല്ലാ പദ്ധതികളും നീ വിജയിപ്പിക്കണേ റഹ്മാനെ. അല്ലാഹുവേ നീ വിജയിപ്പിക്കണേ റഹ്മാനെ. യാ അല്ലാ യാ അല്ലാ, ഞങ്ങളൊക്കെ പേടിക്കുന്നത് ഞങ്ങൾ ഈമാന്റെ വിഷയത്തിലാണ് റഹ്മാനെ. ഞങ്ങൾ ഈമാനിഷ്ടപ്പെട്ടു പോകുന്ന ഞങ്ങളായ മരുകൾ നഷ്ടപ്പെട്ടു പോകുന്ന സർവ ചിന്തകളെ തൊട്ടും പ്രവർത്തനങ്ങളെ തൊട്ടും നീ കാക്കണേ റഹ്മാനെ. ഞങ്ങളെ കൽബ് നീ ശുദ്ധീകരിക്കണേ റഹ്മാനെ. സലീമായ കൽബ് ഞങ്ങൾക്ക് നീ നൽകണേ റഹ്മാനെ. അല്ലാഹുവേ യാ അല്ലാ, റമദാൻ ഞങ്ങളിലേക്ക് അടുത്തടുത്തിരിക്കുന്നു റഹ്മാനെ. ഇതുവരെ ഞങ്ങൾ റമദാന് വേണ്ടി ഒരുങ്ങിയിട്ടില്ല റഹ്മാനെ. ഇനി നാളെ ഒരുങ്ങാം, അടുത്ത ദിവസം ഒരുങ്ങാം ഒരുങ്ങാം എന്ന് വിചാരിക്കാനല്ലാതെ ഇതുവരെ ഞങ്ങൾ ഒരുങ്ങിയിട്ടില്ല റഹ്മാനെ. അല്ലാഹുവേ റമദാൻ അനുകൂലമായി സാക്ഷി നിൽക്കുന്നവരെ കൂട്ടത്തിൽ ഉൾപ്പെടുത്തണേ റഹ്മാനെ. റമദാന് കൊണ്ടും ലൈലത്തുൽ ഖദ്ർ കൊണ്ടും വിജയിച്ചവരെ കൂട്ടത്തിൽ അല്ലാഹുവേ ഞങ്ങളെയും ഞങ്ങളെ സ്ഥാപനങ്ങളോട് സഹകരിച്ച് സഹായിച്ച ഈ മദ്രസയിലേക്ക് സംഭാവനകൾ നൽകിയ അല്ലാഹുവേ ഇവിടുത്തെ ബിൽഡിംഗിലേക്കും മോഡൽ അക്കാദമിന്റെ ബിൽഡിംഗിലേക്കും വിമൻസ് കോളേജിന്റെ ബിൽഡിംഗുകൾക്കും മറ്റു ഞങ്ങൾ ഓരോ പ്രവർത്തനങ്ങൾക്ക് വേണ്ടി സഹകരിച്ച സഹായിച്ച മുഴുവൻ ആളുകളെയും നീ ഉൾപ്പെടുത്തി തരണേ റഹ്മാനെ. അല്ലാഹുവേ റമദാനിലെ ഓരോ സെക്കൻഡും ഞങ്ങൾക്ക് ഇബാദത്തിനായി കഴിച്ചുകൊണ്ടാ ഞങ്ങൾക്ക് എല്ലാവർക്കും നീ തൗഫീഖ് നൽകണേ റഹ്മാനെ. തൗഫീഖ് നൽകണേ റഹ്മാനെ. അല്ലാഹുവേ ബറാത്തിന്റെ രാവും ദിവസവും പകലും അല്ലാഹുവേ ഇബാദത്ത് ചെയ്ത് റബ്ബേ നിന്നിലേക്ക് അടുക്കാൻ തൗഫീഖ് നൽകണേ റഹ്മാനെ. അല്ലാഹുവേ ഞങ്ങളെ ഇബാദത്തിന്
തടസ്സമാകുന്ന ഒരു വിഷമം, ഒരു പ്രയാസം, ഒരു ബുദ്ധിമുട്ടോ, ഒരു രോഗവും ഞങ്ങൾക്ക് ആർക്കും നീ നൽകല്ലേ റഹ്മാനെ. അല്ലാഹുവേ, ഞങ്ങളൊക്കെ ഒരു ദിവസം മരിക്കും. മരിക്കുന്ന സമയത്ത് ഏറ്റവും ഖൈറായ സമയത്ത്, ഖൈറായ സ്ഥലത്ത് വെച്ച് കൽബിനിലേക്ക് കടത്തിരിക്കുന്ന സമയത്ത് നസുഹായ തൗബ ചൊല്ലിയ നിലക്ക് നിന്റെ റഹ്മത്തുൽ ലിലാലമീനായ പൊന്നാര ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ പുഞ്ചിരിക്കുന്ന ഭൂമുഖം കണ്ട നിലക്ക്, സ്വർഗത്തിന്റെ ഫോട്ടോ കണ്ട നിലക്ക് ഓഹോടുകൂടി കാത്തു നിൽക്കുന്ന സമയത്ത് കലിമത്തു തൗഹീദ് ലാ ഇലാഹ ഇല്ലല്ലാഹ് തുറക്ക ഉറക്ക പറഞ്ഞ നിലക്ക് അല്ലാഹുവേ ഞങ്ങളെ ഞങ്ങൾ എണ്ണി പറഞ്ഞ എല്ലാവരും ഞങ്ങൾക്കുള്ള ഒരു മരണം ഞങ്ങൾക്ക് എല്ലാവർക്കും തൗഫീഖ് നൽകണേ റബ്ബാനെ, തൗഫീഖ് നൽകണേ അല്ലാഹ്, തൗഫീഖ് നൽകണേ റബ്ബാനെ അല്ലാഹ് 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 യാ അല്ലാഹ്. ഞങ്ങളെ ജീവിതത്തിൽ നിന്റെ ഹബീബിന്റെ പൂമുഖം ധാരാളം തവണ ഞങ്ങളെ തിരുപ്പനാമിൽ വാരി കാണിച്ചു തരണേ റബ്ബാനെ. നിന്റെ ഹബീബിനെ കാണാൻ പറ്റിയ കൽബും കണ്ണും ജീവിതം ഞങ്ങൾക്ക് എല്ലാവർക്കും വിശാലമായി നീ നൽകണേ റബ്ബാനെ, നീ നൽകണേ റബ്ബാനെ. കണക്കില്ലാത്ത സ്വലാത്ത് നിന്റെ ഹബീബിന്റെ പേരിൽ ചൊല്ലാൻ, സ്വലാത്ത് ചൊല്ലി ചൊല്ലി ഞങ്ങളെ ജീവിതവും ഞങ്ങളെ നാവും കൽബും നീ പച്ച പിടിപ്പിക്കണേ റബ്ബാനെ. ഞങ്ങളിൽ മരണപ്പെട്ട ഞങ്ങളെ മാതാപിതാക്കളിൽ ഉസ്താദുമാരിൽ സ്നേഹിച്ചവരിൽ സഹായിച്ചവരിൽ അല്ലാ ഞങ്ങളെ ഈ സ്ഥാപനം തുടങ്ങിയത് ഇന്ന് വരെ ഈ സ്ഥാപനമായി സഹകരിച്ച് സഹായിച്ച് പ്രവർത്തിച്ച ആരൊക്കെ ഉണ്ടോ, ആരൊക്കെ കുടുംബങ്ങളിൽ നിന്ന് മരണപ്പെട്ടവർ അല്ലാ ഞങ്ങളെ ഞങ്ങളെ സ്ഥാപനങ്ങളിൽ പഠിക്കുന്ന പല വിദ്യാർത്ഥികളെയും വാപ്പയും ഉമ്മയും പല ആളുകളും കുടുംബങ്ങളിലൊക്കെ മരണപ്പെട്ടവരുടെ റഹ്മാനെ അല്ലാ ഞങ്ങൾക്കെല്ലാം എല്ലാമായി ഞങ്ങൾക്ക് ഈ സ്ഥാപനം തുടങ്ങി തന്ന് ഞങ്ങളെ ഈ മജ്‌ലിസിന്റെ ഒക്കെ നേതൃത്വമായി വന്ന അല്ലാ ഞങ്ങളെല്ലാം എല്ലാമായി എന്റെ പ്രിയപ്പെട്ട പിതാവ് അല്ലാഹുവേ നൽകണേ റഹ്മാനെ, അല്ലാഹുവേ ദർജനി ഉയർത്തി കൊടുക്കണേ റഹ്മാനെ, ഖബറ് ജീവിതം സന്തോഷം നൽകണേ റഹ്മാനെ. ഈ സ്വലാത്തിന്റെ മജ്‌ലിസൊക്കെ അവിടുത്തെ ഖബറിലേക്ക് നേരം പോക്കായി നീ കാണിച്ചു കൊടുക്കണേ റഹ്മാനെ. അവിടെ ഖബറിൽ കിടന്ന് സന്തോഷിക്കുന്ന ഞങ്ങൾക്ക് നീ കാണിച്ചു തരണേ റഹ്മാനെ, സന്തോഷം നീ നൽകണേ റഹ്മാനെ, സന്തോഷം നീ നൽകണേ റഹ്മാനെ. യാ അല്ലാ ഞങ്ങളെല്ലാവരെയും നരകം തൊടാതെ ഹിസാബില്ലാതെ നിന്റെ റഹ്മത്തുൽ ലിലാലമീനായ പുന്നാര ഹബീബിനോട് ഒരുമിച്ച് സ്വർഗത്തിൽ നീ കടത്തണേ റഹ്മാനെ. അവിടുത്തെ കരങ്ങളെ കൊണ്ട് ഹൗദുൽ കൗതർ ഞങ്ങൾക്ക് മതിവരോളം ഞങ്ങളെ നീ കുടിപ്പിക്കണേ റഹ്മാനെ. അല്ലാഹുവേ നാളെ സ്വർഗത്തിൽ വെച്ച് നിന്റെ നിക്കാഹ് പതിവരോളം കാണാൻ ഞങ്ങൾക്ക് നീ തൗഫീഖ് നൽകണേ അല്ലാ, തൗഫീഖ് നൽകണേ റഹ്മാനെ, തൗഫീഖ് നൽകണേ റഹ്മാനെ. ഞങ്ങളെ ജീവിച്ചിരിക്കുന്ന മൈവൻ സദാത്തിങ്ങൾ ആലിമിങ്ങൾ ഉസ്താദുമാർ അല്ലാഹുവേ ഓരോ മജ്‌ലിസിലും ഞങ്ങളുടെ മുമ്പിൽ ഇരിക്കുന്ന സ്വാലി ഉസ്താദ് ജലാൽ തങ്ങൾ ഉസ്താദ് അങ്ങനെ തുടങ്ങിയ ഉപയോജനത്തങ്ങൾ അടക്കമുള്ള ഓരോ ഉസ്താദുമാർ ഇവിടെ ഞങ്ങളെ മാതാപിതാക്കൾ എല്ലാവർക്കും ബറക്കത്തുള്ള ആഫിയത്തുള്ള ദീർഘായുസ്സ് നീ നൽകണേ അല്ലാ. പെട്ടെന്നുള്ള മരണങ്ങളെ തൊട്ട് അപകട മരണങ്ങളെ തൊട്ട് നീ കാക്കണേ റഹ്മാനെ, നീ കാക്കണേ റഹ്മാനെ. റബ്ബന ആതിന ഫിദ്ദുനിയ ഹസന വഫിൽ ആഖിറതി ഹസന തവക്കിന അദാബന്നാർ റബ്ബന തഖബ്ബൽ മിന്ന ഇന്നക അൻത സമീഉൽ അലീം വതുബ് അലൈന ഇന്നക അൻത തവ്വാബുർ റഹീം വഗ്ഫിർ ലനാ യാ ഗാഫിറുൽ മുദ്നിബീൻ ആമീൻ ബിറഹ്മതിക യാ അർഹമർ റാഹിമീൻ സല്ലല്ലാഹു തആല വസല്ലം അലാ ഖൈറിൽ ഖൽഖി സയ്യിദന മുഹമ്മദ് വാലി വസ്ബി അജ്മൈൻ. സുബ്ഹാന റബ്ബിക റബ്ബിൽ ഇസ്സതി അമ്മാ യസിഫൂൻ വസലാമുൻ അലൽ മുർസലീൻ വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ ബിഹഖി സല്ലല്ലാഹു